റിലീജിയനിസം മതത്തിന്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് നമ്മുടെ ഇന്ത്യയിൽ അനുഭവിച്ചു വരുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ റീസെന്റ് ആയിട്ട് വരുന്ന കാലഘട്ടങ്ങളിൽ, അതായത് റീസെന്റ് ആയിട്ട് വരുന്ന വർഷങ്ങളിൽ, അത് കുറഞ്ഞു കുറഞ്ഞ് വരുന്നത് നമ്മൾ എല്ലാവരും കാണുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ റീസെന്റ് ആയിട്ട് റിലീജിന്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടായി തോന്നിട്ട് ഏകദേശം ഒരു വർഷം ഒന്നര വർഷം തികയാൻ പോവുകയാണ്. ഞാനിപ്പോ എന്തുകൊണ്ടാണ് റിലീജിനെ കുറിച്ച് പറയാനുള്ള കാര്യം തന്നെ എന്താണെന്നറിയോ, ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു കഥ പറഞ്ഞത്, ഒരു ജാറിന്റെ ഉള്ളിൽ രണ്ട് വ്യത്യസ്ത സെറ്റുള്ള ഉറുമ്പുകൾ ഇട്ടു നോക്കിയാൽ, അതായത് വ്യത്യസ്ത കളറുള്ള ഉറുമ്പുകൾ ഇട്ടു നോക്കിയാൽ, ആ ഉറുമ്പുകൾക്ക് ആ ജാറിന്റെ ഉള്ളിൽ ഇരിക്കുന്നവരെ ഒരു പ്രശ്നവും കാര്യങ്ങളും ഉണ്ടാവില്ല, തമ്മിൽ തമ്മിൽ ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, സുഖമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. പക്ഷേ ആ ജാറിനെ ആരെങ്കിലും ചെറുതായിട്ട് ഒന്ന് കുലുക്കിയിട്ട് അവിടെ നിന്ന് വെച്ചു നോക്കിയാൽ എന്ത് സംഭവിക്കുന്നറിയോ, എന്നെ കുലുക്കിയത് നീയാണെന്ന് പറഞ്ഞ് തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായിട്ട് മരിച്ചു. അതാണ് നമ്മുടെ ആക്ച്വൽ റിയാലിറ്റി എന്ന് പറയുന്നത്. എനിവേ, ഈ സ്റ്റോറിന്റെ മോറൽ എന്താന്ന് വെച്ചു കഴിഞ്ഞാൽ, ആക്ച്വലി ഞാൻ പറഞ്ഞ പോലെ ഈ ജാറിലുള്ള ഉറുമ്പുകൾ പോലെയാണ് ചില റിലീജിയനിലുള്ള ആൾക്കാർ. തമ്മിൽ തമ്മിൽ ഒരുപാട് പ്രശ്നവും കാര്യങ്ങളൊക്കെ ഒരുപാട് ഉണ്ടാകും, പക്ഷെ അവരാരും ചിന്തിക്കാറില്ല. ഇത് കുലുക്കിയക്കായി ഏതാണെന്ന് ഒരിക്കൽ പോലും അവർ റിയലൈസ് ചെയ്യുന്നില്ല. ശരിക്കും കുറച്ചുപേരെങ്കിലും ആ റിയലൈസേഷൻ കിട്ടിയാണ്ടല്ലോ ഈ പ്രശ്നം കാര്യങ്ങളൊന്നും ഒരിക്കലും ഉണ്ടാവില്ല, നമ്മുടെ ഇന്ത്യ എന്ന് പറഞ്ഞ കൺട്രി അടിപൊളിയായിട്ട് മാറും. അത് കാരണം തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഈ കൺസെപ്റ്റിൽ നിങ്ങൾ ഹാപ്പി ആണെങ്കിൽ മാത്രം നാല് പേർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബൈ, ടേക്ക് കെയർ, ഗുഡ് ഡേ.